ബോധനശാസ്ത്രമാണ് നിൽക്കുന്നത്. മറ്റൊരു ശ്രദ്ധയിലേക്ക് തിരിച്ചു വരാം. ഇപ്പം ചുണ്ടിയാട്ടം എന്ന പരീക്ഷണത്തെ പറ്റി പറഞ്ഞു. അതേപോലെ ഏറ്റവും അടുത്ത് നടന്ന ഏറ്റവും ശ്രദ്ധേയമായ പരീക്ഷണം ഒരു വലിയ ഷോ ആയിട്ട് ഒരുപാട് കഥകളിൽ നടക്കുന്നവരെയും ഒരുപാട് കലാകാരന്മാർ കഥകളി സംബന്ധമായ കലാകാരന്മാരെയും ഒരുമിച്ച് കൊണ്ടുനടക്കുന്ന ഒരു വലിയ ഷോ ആണ്. ഇത് സംവിധാനം ചെയ്ത ഒരു അനുഭവം ഒന്നും ശരിയല്ല. ഇത് ഞാൻ മനസ്സിൽ നേരത്തെ ആലോചിച്ചിരുന്ന ഒരു കാര്യമല്ല. എന്റെ മനസ്സിൽ എപ്പോഴും തോന്നിയിരുന്നു ഈ മെഗാ ഷോസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ, ടെലിവിഷനിലൊക്കെ മെഗാ ഷോസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നു നമ്മുടെ കഥകളിയുടെ ചലനങ്ങളും ഈ കഥകളിയുടെ സംഗീതവും കഥകളിയുടെ മ്യൂസിക് ചെല്ലിയ നൃത്തം അതുപോലെ കഥകളി സംഗീതവും എല്ലാം ചേർന്നിട്ടുള്ള മ്യൂസിക്കും ഒക്കെ ഉപയോഗിച്ച് മെഗാ ഷോയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് പലപ്പോഴും തോന്നിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ തിരുവനന്തപുരത്തെ പ്രവർത്തകരെല്ലാം ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ഒരു മെഗാ ഷോ ചെയ്യുന്നത്. 108 പേര് വേണമെന്നാണ് 108 കഥകളി വേഷം. അപ്പൊ ഞാനത് ഇതുവരെ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല അത്രയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അത് സാധിക്കുന്ന കാര്യമല്ല, എനിക്ക് സാധിക്കില്ല, ആരെങ്കിലും അന്വേഷിച്ചോളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിന് സമയമൊന്നും തോന്നില്ല. ഹലോ, ഞാനിവിടെ ഇന്റർവ്യൂലാണ്. ഈ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കുറച്ച് പേര് വീട്ടിൽ വന്നു ഒരു മെഗാ ഷോ ചെയ്യണമെന്ന് തോന്നി. അത് 108 പേര് വേണമെന്നാണ് അവർ ആവശ്യം. ഞാൻ അതുവരെ അത് ചിന്തിച്ചിട്ട് പോയില്ല. അത് സംഗതി ഇപ്പൊ ഞാൻ അത് ഞാനത് സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു ചെയ്യുന്നവരുണ്ടാവും. അപ്പോ ഇപ്പൊ അതില് എന്തെങ്കിലും ഒരു ബാലസുബ്രഹ്മണ്യസാണെന്നുണ്ടെങ്കിൽ ഈ സ്വാതന്ത്ര്യ കോണിന്റെ പ്രിൻസിപ്പലാണ്. അപ്പൊ അദ്ദേഹത്തിന് നിർബന്ധം ഞാൻ തന്നെ ചെയ്യുന്നു. കാരണം അദ്ദേഹം പറയുന്നു ഞാൻ ചെയ്താൽ ഈ കഥകളിയുടെ വാല്യൂ ഇല്ലാതെയാവും, ഇല്ലാതെ സംരക്ഷിക്കും, അതേസമയം അതിന് പുതുമയുണ്ടാകും എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തോന്നലായിരിക്കും. കാരണം അവർ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ 30 കൊണ്ട് നമുക്കൊന്നും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അത് അതൊക്കെ പറഞ്ഞ് പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വീട്ടിൽ വിളിച്ചു. ഇത് ജനുവരി തുടക്കത്തിലാണ്, ഫെബ്രുവരി 12 പരിപാടി വെച്ചത്. 2 മുമ്പാണ്. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു 30 പോയ, 108 പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് എനിക്ക് അതായത് സാധിക്കില്ല, പക്ഷെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ ഞാൻ നമ്മുടെ കലാമണ്ഡലം ഗോപാലകൃഷ്ണനെ അറിയിച്ചു. ഗോപാലകൃഷ്ണനോട് പറഞ്ഞു ഇങ്ങനെ 30 സംഘടിപ്പിക്കണം, അല്ല 108 സംഘടിപ്പിക്കണം. ഇപ്പൊ ഗോപാലകൃഷ്ണൻ പറഞ്ഞു വിചാരിച്ച് എനിക്കൊരു ഒരു 2-3 സമയം തരണം. ഞാൻ രാവിലെ 7 വിളിച്ചു, ഒരു 10:30 കഴിഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു എന്ത് വേണം. അപ്പൊ അത് ഡിസ്കഷൻ തുടങ്ങിയതേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് ഡയറക്ടേഴ്സൊക്കെ ഡിസ്കഷൻ, ലൈറ്റിങ്ങിന്റെ സൗണ്ടിന്റെയും ഒക്കെ ഡയറക്ടേഴ്സൊക്കെ. അപ്പൊ ഡിസ്കഷൻ എന്താന്ന് വെച്ചാൽ ഇവരെല്ലാവരും പറയുന്നത് കീബോർഡ് അതുപോലെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു മെഗാ ഷോയെ കുറിച്ച് അവർക്ക് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ചെയ്യാൻ എന്റെ ആവശ്യമില്ല, ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, എന്തിനാ വെറുതെ ഇല്ലേ. അതുകൊണ്ട് ഇത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ബാലസുബ്രഹ്മണ്യൻ സാർ പറയുന്നത് കണ്ണിൽ തന്നെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു കഥകളിയുടെ മ്യൂസിക് മാത്രമേ ഉണ്ടാവൂ, ചെന്ത മാത്രം, കഥകളിയുടെ പാട്ട്, എടുത്താളം ചെന്ന, പിന്നെ അതിനോട് ചേർന്ന വല്ല കൊമ്പോ കുടലോ പോലുള്ള സാധനങ്ങൾ. അത് പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് ഇവര് ഒരുവിധത്തിന് സംബന്ധിച്ചില്ല. അവര് പറയുന്നത് ചെന്നൈ അടിച്ചാൽ ആൾക്കാർ പോകും, എങ്ങനെ അരമണിക്കൂർ ആരെങ്കിലും കണ്ടിരിക്കുള്ളൂ എന്നൊക്കെ പല്ലുകളോട് ചോദിച്ചു. അന്ന് ആ മറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനില്ല. അവസാനം ഈ ഒരു നിർബന്ധം കൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞു. ഈ ബാക്കി
ബാക്കിയുള്ള ഈ ഡയറക്ടേഴ്സൊക്കെ എന്നോട് പറഞ്ഞു മുഴുവൻ പൂർണ്ണമായിട്ടും കണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ്, നന്നായാലും ചിത്രമായാലും മുഴുവൻ കണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ നമ്മുടെ കൂടെയുള്ള ചില കലാകാരന്മാരെ നമ്മുടെ മനസ്സിലുണ്ട്, അപ്പോൾ അവരെ നമുക്ക് കിട്ടിയാൽ സക്സസ് ആകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ ഒരു വീണ്ടും ഒരാഴ്ച കൂടെ കഴിഞ്ഞു, ഒരു ജനുവരി അവസാനമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, അതുപോലെ 150 കാരണം ഈ ആർട്ട് ഓഫ് ലിവിങ്ങിന് ഗിന്നസ് ബുക്കിൽ ഈ പേര് പറഞ്ഞു. എനിക്ക് ഗിന്നസ് ബുക്കിനെ കുറിച്ചൊന്നും യാതൊരു താല്പര്യമില്ല, ഗിന്നസ് ബുക്കിൽ പേര് കുറച്ചൊന്നും ചോദിച്ചു കിട്ടാറുള്ളത്, പക്ഷെ 150 വേണമെന്നാണ് പറയാറ്. അങ്ങനെ അവസാനം 150 പേരെ ഞാൻ ഗോപാലകൃഷ്ണൻ ഡിസ്കസ് ചെയ്ത് ഗോപാലകൃഷ്ണൻ നമുക്ക് 150 പേരെ സമ്മതിക്കാം എന്ന് പറഞ്ഞു. നമ്മൾ ഒന്ന് കോറിയോഗ്രാഫി ചെയ്തു. നമ്മുടെ കലാമണ്ഡലം കൃഷ്ണദാസാണ് മേളത്തിൻ്റെ മുതൽ ചാർജ് എടുത്തത്. കൃഷ്ണദാസ് അത്യമനോഹരമായിട്ടില്ല. ഞങ്ങളെൻ്റെ 2-3 ദിവസം ഞങ്ങളിരുന്ന് പല ഭാഗങ്ങളും കൊട്ടി നോക്കി, കൊട്ടി നോക്കി അത് മാറ്റി ചില ഭാഗങ്ങളെ കൊട്ടി എങ്ങനെ ചേർക്കും എന്നൊക്കെ നോക്കി അങ്ങനെ നിശ്ചയിച്ച് ഷൊർണൂര് ഒരു വലിയ തീപ്പെട്ടി കമ്പനിയുടെ 100 അടി നീളമുള്ള ഈ സിമെൻറ്റ് തറ തീപ്പെട്ടി പോലെ ഉണക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അവിടെ നമ്മൾ നിലത്ത് ഈ ചോപ്പ് കൊണ്ട് കളർ കുറച്ച് ഈ ഗോപാലകൃഷ്ണനാണ് ഈ ആൾക്കാരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തത്. അങ്ങനെ ആൾക്കാർ വന്നു, അങ്ങനെ നമ്മൾ കോറിയോഗ്രാഫി ചെയ്തു. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു. മൈക്കത്ത് വെച്ച് ആണ് ഈ 150 പേരോട് സംസാരിക്കേണ്ടത്. എല്ലാ ദിവസവും 150 പേര് പറഞ്ഞു വരില്ല, 6 ദിവസമാണ് നമ്മൾ ഗേഴ്സിൽ വെച്ചത്. അതിൽ ഒരു ദിവസവും 150 പേര് വന്നിട്ടില്ല, തലേ ദിവസം മാത്രമേ 150 പേര് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ 150 പേര് 90 പേരെ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി 60 പേരുടെ സ്പേസ് വെറുതെ ഒഴിഞ്ഞാണ്. പിന്നെ ഇതിൽ കുറച്ച് പേര് പിന്നെ വരും. അപ്പോൾ ഈ പഴയ നിൽക്കുന്ന ആൾക്കാരുടെ സ്പേസ് വീണ്ടും ഫില്ല് ചെയ്താൽ രണ്ടുപേരും ഒരേ സ്പേസിൽ 2 പേരാവും. മനസ്സിലായില്ല, അങ്ങനെ വലിയ പഴയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പേപ്പർ വെട്ട് ചെയ്ത് നമ്മൾ സൂക്ഷ്മമായിട്ട് പ്ലാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇതിൽ ഗോപാലകൃഷ്ണൻ്റെ സഹകരണം എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യുന്ന കൃത്യസമയത്ത് പ്രചരിച്ചത് നടത്തുന്നതായിരുന്നു. എനിക്ക് ക്രിയേറ്റീവായിട്ടുള്ള മേഖലയുടെ മാത്രം ചുമതല ഉണ്ടായിരുന്നു, ബാക്കി മുഴുവൻ ഗോപാലകൃഷ്ണനായിരുന്നു. കോസ്റ്റ്യൂം കോർഡിനേറ്റ് ചെയ്യുന്നു, ഇതെല്ലാം ഇതൊന്നും പോലെ ഈ 150 പേർക്ക് ഭക്ഷണം എത്തിക്കണം, ഈ 150 പേരെ റിഹേഴ്സൽ സ്പേസിലേക്ക് കൊണ്ടുവരണം, കൊണ്ടുപോകണം, പിന്നെ വണ്ടികൾ രണ്ടുമൂന്നും ഓടണം, ഇതെല്ലാം. അപ്പൊ ഈ 150 പേര് കൂടാതെ വേറെ ഒരു 10-20 പേര് കൂടെ ഇതിന്റെ പിന്നിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഗോപാലകൃഷ്ണൻ ഓർഗനൈസ് ചെയ്തതാണ്. ഗോപാലകൃഷ്ണന്റെ ഒരു വലിയൊരു ഇതുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് February 7 ഇവിടുത്തെ ഡയറക്ടേഴ്സ് ഷൊർണൂര് നമ്മുടെ ഈ തീപ്പെട്ടി കൊണ്ട് പോകുന്നുണ്ട്. ഈ റിഹേഴ്സൽ കണ്ട് അവർ പറഞ്ഞു ഞങ്ങൾ പൂർണ്ണമായിട്ടും സമാധാനത്തോടെ പോകാൻ, കാരണം ഞങ്ങൾ ഇങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചില്ല. കഥകളിക്ക് ഇങ്ങനെയൊരു സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ സാധാരണ ചെയ്യാനുള്ളത് ഈ മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും ഒക്കെ ഉള്ളതിൻ്റെ കൂടെ 2-3 വേഷക്കാരെ അവരങ്ങോട്ടും ഇങ്ങോട്ടും നിർമ്മിച്ചാലും ആരെങ്കിലും ഈ മൃദംഗവും തവരെയും കീബോർഡും ഒക്കെ യൂസ് ചെയ്യുന്നതിനിടയ്ക്ക് പട്ടപ്പെട്ടുകൊണ്ടതിനെ കുറിച്ച് ചെന്നൈ കഴിക്കും. ഇതൊക്കെയാണ് സാധാരണ ഇതിൽ കണ്ടിട്ടുള്ള ചെന്നൈ കഥകളിയിൽ. ഇതൊന്നും അല്ലാതെ പെർഫെക്റ്റായിട്ട് ഈ ഇത് മ്യൂസിക്കലായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതി ഇവർ കണ്ടിട്ടില്ല. അതോടുകൂടി ഇവരുടെ മാനസികാവസ്ഥ മാറി. പിന്നെ നമ്മൾ ഈ എല്ലാവരുമായിട്ട് 11 രാത്രിയിൽ ഈ പുത്തരിക്കണ്ട മൈതാനിയിൽ നമ്മൾ രഹസ്യം നടത്തി. 12 ഏർലി മോർണിംഗിലും 6 മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. 150 പേര് വേണം. അതിൽ 46 പച്ചവേഷം, 30 സ്ത്രീവേഷം, 8 കത്തിവേഷം, 4 ചോമതാടി, 8 ഹനുമാൻ, ഇങ്ങനെയാണ് 8 കത്തതാടി, ഇങ്ങനെയാണ് പോകുന്നത്. ഏതാണ്ട് 30 ബ്രാഹ്മണ വേഷങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് 150 പേര് വരുന്നത്. ഇതിന് മുഴുവനായിട്ടുള്ള ചുറ്റിക്കാരെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് 40 പേരാണ് ചുറ്റിക്കാർ. ഒരു കല്യാണം ഉണ്ടാവും മുഴുവൻ ചുറ്റിക്ക്. നമ്മള് ഏതാണ്ട് 30-35 ഈ ഇത് ലൈറ്റ് കിട്ടും, ബൾബ് ഇട്ടിട്ട് ഈ പായിട്ട് നിരന്ന് കിടന്ന് ചുറ്റി കുത്തുകയാണ്. രാവിലെ 6 ചുറ്റി ആരംഭിച്ചു. നമ്മുടെ ഉദ്ദേശം ഉച്ചയ്ക്ക് 1 ആകുമ്പോഴേക്കും ചുറ്റി തീരണം എന്നുള്ളത്. 1-2 മണിയായിട്ടും ചുറ്റി തീരും.
എല്ലാം ഉദ്ദേശിച്ചത് പോലെ തന്നെ ഗോപാലകൃഷ്ണ സാറിനെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞങ്ങൾ ഗോപാലകൃഷ്ണൻ അത്ര സഹകരിച്ചു. നമ്മൾ പ്ലാൻ ചെയ്തത് എക്സിക്യൂട്ട് ചെയ്യാൻ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ കൂടെ ഉള്ളത്. അതിനുശേഷം ഒരു മണിയോടുകൂടി നമ്മൾ ഉടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിന് വേറെ ഭാഗം 3000 സ്ക്വയർ ഫീറ്റ് നീളമുള്ള വലിയ സ്ഥലത്ത് ചെറിയ ചെറിയ ഖണ്ഡങ്ങളായി തിരിച്ച് ഈ ചെറിയ ചെറിയ 15 അടി 15 അടി ഉള്ള ചെറിയ അതിലെ ഓരോ കോപ്പുകളും കൊണ്ടുവന്ന്, അപ്പൊ ഈ കോപ്പുകളുടെ വേഷങ്ങൾ പരസ്പരം മിക്സ് ചെയ്ത് പോകരുത്. അപ്പൊ ഒരു സ്ഥലത്ത് ഉത്തി കിട്ടുന്ന ആൾക്കാരെ അവിടെ തന്നെ വന്ന് വേണം അടിക്കാൻ. അപ്പൊ അങ്ങനെ ഉത്തി കെട്ടി ഇവർക്ക് വെച്ച് മുറുക്കാനിരിക്കാൻ വേറെ ഇങ്ങനെ 3 ഹാളിലായിട്ടാണ് അവസാനം ഈ വെച്ച് മുറുക്കി സ്റ്റേജിന്റെ 2 സൈഡിൽ ഇവർ ക്യൂ ആയി നിൽക്കുക പ്രവേശിക്കാനുള്ള ഓർഡർ അനുസരിച്ച്. ഇതെല്ലാം നിർത്തിയതിനു ശേഷമാണ് തുടങ്ങുന്നത്. തുടങ്ങി കൃത്യമായിട്ട് അവർ എൻ്റർ ചെയ്തു, കൃത്യമായിട്ട് അവസാനിച്ചു. എല്ലാം നമ്മൾ ഒരു 12 ദിവസം മറ്റൊന്നും ആലോചിക്കാതെ പൂർണ്ണമായിട്ടും ഇത് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലം പ്രതീക്ഷിച്ചത് അപ്പോഴാണ്. ഇപ്പൊ കഥകളിയുടെ വളരെ ബൃഹത്തായ ഒരു സാഹചര്യമാണ് വാസ്തവത്തിൽ ഇതിലൂടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ കഥകളി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ സാധ്യതയുടെ പ്രകാശനം കൂടിയാണ് നടന്നത് എന്ന് സത്യത്തെ സ്ഥാനപ്പെടുത്താൻ തോന്നുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ കഥകളിയുടെ ആഹാരം, കഥകളിയുടെ നൃത്താവതരണ ശില്പം എന്നിവയുടെ ഒരു പ്രാഥമിക പ്രകാശനം എന്നുള്ള നിലയ്ക്ക് അത് വലിയ വിജയം തന്നെ. എന്നാൽ തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു ശ്രമത്തിൽ ചിലപ്പോൾ കഥകളിയുടെ പ്രമേയത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള വളരെ വിപുലമായ കഥകളിയുടെ ഇത്രയും വലിയ ഒരു പെർഫോമൻസിനെ ഒരുക്കാൻ ഉള്ള സാധ്യത കൂടി നിലനിൽക്കുന്നില്ലേ കഥകളി? ഉണ്ട്, പക്ഷെ അത് എന്തിനാണെന്ന് ഒരു തോന്നലുകൊണ്ടുണ്ട്. അതായത് അഭിനയം എപ്പോഴും ആത്മാവിഷ്ടാണ്. ഈ ബ്രോഡ്വേ ഷോ പോലെയുള്ള വലിയ ഷോകളല്ല അഭിനയത്തിന്റെ ആഴങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ഈ 150 പേരും അരങ്ങത്തു നിന്ന് പോയതിന് ശേഷം ഒരു കൃഷ്ണവേഷം അവിടെ ചെയ്യുന്ന വനത്തിലെ ചെയ്യുന്ന ഒരു അതിഗംഭീര നൃത്തമാണ് അവസാനം. 150 പേരും പുറഞ്ചാട്ടം ചെയ്ത് ഈ 150 പേരും അരങ്ങൊഴിയുമ്പോൾ ഇത് നമ്മൾ ധ്യാനമാണ് ഇവിടെ ഈ സബ്ജക്ട്. ഈ 40 മിനിറ്റ് നേരത്തെ ഈ പെർഫോമൻസിന്റെ ഈ 150 പേരുടെ കോറിയോഗ്രാഫിയുടെ സബ്ജക്ട് ധ്യാനമാണ്. ധ്യാനം ശീലിക്കുന്ന മനസ്സിന്റെ ട്രാൻസ്ഫോർമേഷന്റെ സ്വഭാവമാണ്. അപ്പൊ തുടക്കത്തിൽ ഈ സ്ത്രീ പുരുഷൻ ഇതൊക്കെ ഉണ്ടാവും, അതുപോലെ മറ്റു വാസനകളെല്ലാം വരും. അതാണ് ഈ 150 എല്ലാ വാസനകളും ദുർവാസനകളും എല്ലാം വരും. അതിനുശേഷം ഈ എല്ലാ വാസനകളും ശമിക്കുകയും അവിടെ ഈശ്വരശക്തി മാത്രം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ മാത്രം നൽകുകയും ചെയ്യും. ഈ നിറയുന്നതിന്റെ ചിഹ്നം അല്ലെങ്കിൽ കൃഷ്ണവേഷം ഈ രംഗം മുഴുവൻ നിറഞ്ഞ് കളിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും അതാണ് ഏറ്റവും എക്സ്തെറ്റീവ് ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിമിഷം എന്ന് പറയുന്നത്. അതായത് ഈ 150 പേരും ഒരു ഒറ്റ വ്യക്തിയിലേക്ക് ഫോക്കസ് ചെയ്യും, എന്നിട്ട് അവിടെ ധനാശി അവസാനിക്കും. ആ ധനാശി അവസാനിക്കുമ്പോൾ 10 കിരീടം വെച്ച കേശന്മാരും മുമ്പിൽ താഴത്തെ സ്പേസിൽ ഒരു കൃഷ്ണനും മുകളിലത്തെ സ്പേസിൽ വേറൊരു കൃഷ്ണനുമാണ്. അതായത് ഈ വ്യാവഹാരിക ഫങ്ഷണൽ റിയാലിറ്റി, മുകളിൽ അൾട്ടിമേറ്റ് പാരമാർത്ഥിക സത്യം. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഈ മനുഷ്യരെ സൂചിപ്പിക്കുന്ന ഒരു ഈ പ്ലാറ്റ്ഫോം അതാണ് റിയാലിറ്റി, മനുഷ്യന്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വന്നിട്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്. അപ്പം അഭിനയം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് പോയി, അതാണ് എപ്പോഴും അഭിനയം. ആ വ്യക്തിയുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തു വരുന്ന. അപ്പൊ ഈ 100 പേര് 150 പേരൊക്കെ വരുന്ന ഇതുപോലത്തെ വലിയ ഷോ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഇടയ്ക്കൊക്കെയാണ്. അല്ല അത്രയും സാധ്യതയുണ്ട്. അല്ലാതെ ഇടയ്ക്കെങ്കിലും കഥകളിയുടെ ഇത്ര ഒരു വലിയ വിപുലമായ സാധ്യത തുറക്കുക എന്ന് പറയുന്നത് കഥകളിയെ പോലുള്ള ഒരു കലയെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഊർജം നൽകുന്നു എന്നൊരു സംശയമില്ല. അപ്പം നമുക്ക് ആ വിഷയം അവിടെ നിർത്തിയാൽ മറ്റൊരു സബ്ജക്റ്റിലേക്ക് വന്നാൽ കഥകളിയുടെ സമഗ്ര ശില്പം രൂപപ്പെടുന്നതിനെ പറ്റി ഉണ്ടായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഏറ്റവും ശാസ്ത്രീയമായ സിദ്ധാന്തങ്ങളിൽ ഒന്ന് പല ഘടകകലകൾ പല സമയത്തായി വളർന്നു വരികയും ആ ഘടകകലകൾ ഒരു സമുദ്ര തലത്തിൽ വെച്ച് ഉൽഗതിക്കപ്പെട്ട് അവ സമന്വയിച്ച് കലയുടെ ഏറ്റവും മനോഹരമായ ഒരു ശില്പം ഉണ്ടാവുകയും ചെയ്യുന്നു.
കിളിമകരത്തെ പോലെയുള്ള പ്രമുഖ കലാവിശേഷണ നിരീക്ഷിച്ചിട്ടുള്ളത് പട്ടിക്കാതെ രാമചന്ദ്രന്റെ കാലഘട്ടത്തോടു കൂടി കഥകളിയിൽ ഉണ്ടായിട്ടുള്ള ഉൽക്രതനം വരെയാണ് കഥകളിയിലെ ഉൽക്രതനത്തിന്റെ സമഗ്രമായ ഒരു രൂപം സാക്ഷാത്കരിക്കപ്പെട്ടുള്ളതാണ്. വാസ്തവത്തിൽ അതിനുശേഷം കഥകളിയുടെ ഘടകകലകൾ സ്വതന്ത്രമായി അനേകം വളർച്ചയുള്ള മാധ്യമങ്ങളിലേക്ക് പടർന്നു പോയിട്ടുണ്ട്. ചെണ്ട വാദനക്രിയകളുടെ ഓരോന്നും സമുന്നതമായ തലത്തിൽ വിവരിക്കപ്പെടുകയും പുതിയ അനേകം താളക്രമങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. അഭിനയക്രമത്തിന് അനേകം പുതിയ സാധ്യതകൾ തുറന്നു. സംഗീതത്തിലാകട്ടെ അനേകം പുതിയ സാധ്യതകളും പുതിയ സംഗീത പദ്ധതികളും കഥകളി സംഗീതത്തിലേക്കും കൂടി കടന്നു വന്നു. വാസ്തവത്തിൽ ഇത്തരത്തിൽ ഘടകകലകളുടെ ഒരു ശിഥിലീകരണം കഥകളിയിൽ വീണ്ടും നടന്നിട്ടില്ലായിരുന്നു. അവയുടെ കൂടുതൽ സമുന്നത തലത്തിലേക്കുള്ള ഒരു ഉൽക്രതനം വീണ്ടും സാധ്യമാകേണ്ടതല്ല അല്ലെങ്കിൽ ചോദ്യം എന്താ? ഇത് ശരിയാണ്. ഇത് ഓരോ ഘട്ടത്തിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇത് സംഭവിക്കാതെ ഒരിക്കലും നടക്കില്ല. നമ്മുടെ മുടി വളരുന്ന പോലെ മുടി വളരുന്നു, ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ മുടി വെട്ടി ക്രോപ്പ് ചെയ്തെല്ലാം പാകത്തിലാണ്, വീണ്ടും മുളയും, വീണ്ടും മുളർന്ന് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ക്രോപ്പ് ചെയ്യേണ്ടി വരും. ഇത് പ്രകൃതി നിയമമാണ്. ഏതിലും നമ്മുടെ കുടുംബമായാലും സൊസൈറ്റി ആയാലും ഒക്കെ ഇതുണ്ട്. ഇത് തന്നെ ഇവിടെ ഉണ്ട്. അതായത് രാമചന്ദ്രനാശാന്റെ കാലത്ത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാന്റെ സാമീപ്യത്തിൽ കിട്ടിയ ഒരു ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻഡിവിജ്വലും അതിഗംഭീരന്മാരായിരുന്നു. അങ്ങനെ ആ ഡിപ്പാർട്ട്മെന്റ് മൊത്തം പ്രവർത്തിച്ച് ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിലെ മലയാളം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അനുഭവപ്പെട്ടു. ഓരോ ആൾക്കാരും ഇതുപോലെയാണ് കലാമണ്ഡലം. കലാമണ്ഡലത്തിലെ ഓരോ വ്യക്തികളും അതിമഹാന്മാരായിരുന്നു. പക്ഷെ അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ കലാമണ്ഡലത്തിൽ നടന്ന മറ്റൊരു കാര്യം, കലാമണ്ഡലം എന്ന ഒറ്റ കാരണം കൊണ്ടാണോ അതോ രാഹുലി മേനോൻ എന്ന ഒരു അസാധാരണനായ കളിയാശാനെ കൊണ്ടാണോ കഥകളി ആ കാലത്ത് നടന്ന വലിയൊരു വിപ്ലവം എന്നത് സംശയാസ്പദമായ ഒരു കാര്യമാണ്. കാരണം കലാമണ്ഡലത്തിന് പുറത്തുള്ള മഹാനടന്മാരായ പ്രഗത്ഭരായ ശിഷ്യന്മാരും കൂടി ചേർന്നതായിരുന്നു വാസ്തവത്തിൽ കഥകളിയിൽ നടന്ന പരിഷ്കരണം. മാളികട കുഞ്ഞനായാലും കീഴ്പ്പെടം കുമാരനായാലും അടക്കം വരുന്ന മറ്റൊരു ശിഷ്യനെ കൂടി ഉൾപ്പെടുന്നത്. അവിടെ ഉള്ളൊരു സംശയം, ആ കാലഘട്ടത്തിൽ നിന്ന് തുടർന്നു വന്ന ശിഷ്യ പരമ്പരയിലേക്ക് ശ്രദ്ധിച്ചാൽ കഥകളിയുടെ ധൈഷണിക അന്വേഷണങ്ങളുടെയും മനനങ്ങളുടെയും കൂടുതൽ വിശ്രാന്തിയുള്ള കഥകളിയുടെ കൂടുതൽ ആഴമേറിയ ധ്യാനാത്മകമായ അന്വേഷണങ്ങളുടെയും ഒക്കെ അളവ് കുറഞ്ഞു വരുന്നതായി തോന്നും ഒരു പ്രേക്ഷകൻ. പട്ടിക്കാമല രാമദേവനോ നടത്തിയ അത്രകണ്ട് കടുത്ത പരീക്ഷണങ്ങൾ കടുത്ത തലങ്ങളുണ്ടെന്നു. എന്നാൽ കുഞ്ചുനായരടക്കം അവർ സാക്ഷാത്കരിച്ച പ്രേക്ഷണികമായ അന്വേഷണങ്ങൾക്ക് അതിനടുത്ത തലങ്ങളുണ്ട്. ആ അടുത്ത തലമുറ ശാരദീവാസാശാനും ഗോപിയാശാനും ഏറ്റവും ആധുനിക തലമുറയ്ക്ക് കഴിഞ്ഞ അന്വേഷണങ്ങളുടെ പാതയിലൂടെ സഞ്ചരിക്കാൻ പുതിയ യുവാക്കൾക്ക് കഴിയുന്നുണ്ടോ? ഇങ്ങനെ ഈ ഗ്രാഫ് താഴത്തേക്കാണോ എന്ന ഒരു സംശയം ഒരു സാധാരണ പ്രേക്ഷകൻ എളുപ്പത്തിൽ തോന്നുന്നതാണ്. ഇത് നമ്മളൊന്ന് തിരിച്ചു വെച്ചാൽ പട്ടിക്കാമല രാമചന്ദ്രനാശാന്റെ പരീക്ഷണങ്ങളാണോ ഇട്രാൻ ചന്ദ്രനാശാന്റെ പരീക്ഷണങ്ങളാണോ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയത്? നമ്മൾ അതിനു മുമ്പിലേക്ക് നമ്മള് ദശമുഖൻ ചങ്കുപൊടിക്കലാശാന്റെ വേഷങ്ങളായിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയായിരുന്നു എന്ന് ചോദിക്കുകയും, അതായത് രാമചന്ദ്രനാശാൻ എന്ന് പറയുന്നയാള് ആ കാലഘട്ടത്തിന്റെ ആവശ്യകതയായിട്ട് അസാധാരണ ധൈക്ഷണികവും ആത്മീയവും നൈതികവും ആയിട്ടുള്ള എല്ലാ വാല്യൂ സിസ്റ്റത്തിനെയും മുറുകെ പിടിച്ചുകൊണ്ട് ഉണ്ടായി വന്ന ഒരു അപൂർവ പ്രതിഭാസമാണ്. ഈ അപൂർവ പ്രതിഭാസത്തിനെ വെച്ചിട്ട് അതിന് പിന്നിലും മുമ്പിലും ഉള്ളതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ വരുന്ന പ്രശ്നമില്ല. അത് നമ്മൾ ചെയ്യുന്നത് നമുക്ക് ശരിയല്ല. ഇനി അതുപോലൊരു പ്രതിഭാസം ഉണ്ടായി വരണം. ആ ഒരു പ്രതിഭാസത്തിന് നമ്മൾ കാത്തിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് കഥകളിയുടെ ചരിത്രത്തിൽ ബാക്കി എല്ലാവരും അവരവരുടേതായിട്ടുള്ള കഴിവിന്റെ പരമാവധി എല്ലാ മനുഷ്യനും ശക്തിയും ദൗർബല്യവും ചേർന്നതാണ്. അപ്പൊ ആ ശക്തിയും ദൗർബല്യവും വെച്ചിട്ട് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഇത് ചെയ്യും. അപ്പോ പക്ഷേ അത് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഓരോരുത്തരും അവരുടെ ഞാൻ ഉദ്ദേശിച്ചത് രാഹുലി മേനോൻ എന്ന ഒറ്റ വ്യക്തിയെ അധികരിച്ചുകൊണ്ട് മുഴുവൻ കഥകളിയെയും നമ്മൾ താരതമ്യപ്പെടുത്തേണ്ടതില്ല. രാഹുലി മേനോൻ സ്കൂൾ എന്ന് വിശേഷിപ്പിക്കുന്ന അതിനുശേഷം വന്ന കളരി തുടർന്ന് വന്നത് മുന്നോട്ടുള്ള യാത്രയാണോ? രാഹുലി മേനോൻ ആശാൻ എത്തിച്ചു വെച്ചിടത്തുനിന്നുള്ള വളർച്ച കുഞ്ചുനായർ രേഖപ്പെടുത്തുന്നു.
കുഞ്ചുമാർക്ക് ശേഷം വന്ന തലമുറയ്ക്ക് അത്ര കണ്ടത് രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്ന ചോദ്യമുണ്ട്. ഏറ്റവും പുതിയ തലമുറത്തിനെ എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതേ ഉദ്ദേശം അതെ, ചരിത്രം എപ്പോഴും മുമ്പോട്ട് തന്നെ പോകുന്നു. നമുക്കൊരിക്കലും രാവിണ്ട് മേനോനാശൻ ചെയ്ത സംഗതി പിന്നീട് ആരെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ അർത്ഥം കഥകളി പിന്നോട്ടാണെന്ന് പറയാൻ പറ്റില്ല. ഇനി കഥകളി മുമ്പോട്ടാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആ ആ തരത്തിലുള്ള ആലോചനയല്ല ആവശ്യം. ആവശ്യം ആവശ്യം എന്ന് പറയുന്നത് രാവിണ്ട് മേനോനാശന്റെ വാല്യൂ സിസ്റ്റം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അത് നമുക്ക് കഴിയുന്നത്ര കഥകളിക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കൂ എന്നുള്ള അന്വേഷണം എന്ന് നമുക്ക് അന്വേഷിക്കാം. അല്ലാതെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു താരതമ്യാത്മകമായിട്ടുള്ള